ഹായ് വെൽക്കം ബാക്ക് ടു യൂട്യൂബ് ചാനൽ ഇന്ന് നമ്മൾ ഓണം സ്പെഷ്യൽ രണ്ടാമത്തെ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ ചെയ്യാൻ പോകുന്ന ഐറ്റം എന്താണെന്ന് വെച്ചാൽ കൂട്ടുകറി കൂട്ടുകറി എന്ന് പറഞ്ഞാൽ നമ്മൾ സദ്യക്കൊക്കെ പോയാൽ ഇലയിൽ വിളമ്പുമ്പോൾ അത് അടുത്ത വിഭവം വിളമ്പാൻ വരുമ്പോഴത്തേക്ക് അത് കാലിയാവും കാരണം എല്ലാവർക്കും അത് ഇഷ്ടമാണ് അത് ആദ്യം തോണ്ടിത്തന്നു ഈ ഞാനും അങ്ങനെ തന്നെയാണ് സദ്യക്ക് ഇലയിൽ അത് വിളമ്പി അത് വേഗം എടുത്ത് കഴിക്കും അതിന് കുറച്ച് നല്ല മധുരമൊക്കെ ആയിരിക്കും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ അപ്പോൾ നിങ്ങൾ നമുക്ക് കൂട്ടുകറി എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക അതുപോലെ ലൈക്ക് ഷെയർ എല്ലാം ചെയ്യുക കേട്ടോ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം അപ്പോൾ നമുക്ക് കൂട്ടുകറി ഉണ്ടാക്കാൻ പോവാം അപ്പം നമ്മുടെ കൂട്ടുകറിക്ക് പ്രധാനമായും വേണ്ടത് കടല കേട്ടോ ഇത് നമ്മുടെ എന്താ പറയുക പുട്ടിനെല്ലാം കറി വെക്കൂലേ കറി വെക്കുന്ന കടലയാണ് അത് ഞാൻ രാവിലെ വെള്ളത്തിലിട്ട് നല്ലോണം സോക്ക് ചെയ്തതാണ് കേട്ടോ നല്ലോണം പുതിർത്തിയെടുക്കണം ഒരുപാട് നേരം നിങ്ങൾ സോക്ക് ചെയ്ത് അതായത് തലേന്നിട്ട് പിറ്റേന്ന് വൈകുന്നേരം ഒന്നും വേവിക്കരുത് അപ്പോൾ കടലയ്ക്ക് ഒരു സ്മെല്ലായിരിക്കും അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് കറീൻ്റെ ടേസ്റ്റേ മാറും ഞാനിപ്പോൾ ഇത് രാവിലെ ഇട്ടു ഇപ്പം നല്ലോണം കുതിർന്നിട്ടുണ്ട് ഇത് രണ്ടര കപ്പ് ഉണ്ട് രണ്ടര കപ്പ് പറഞ്ഞാൽ നമ്മുടെ മെഷറിംഗ് കപ്പിന് 250 ml രണ്ട് മെഷറിംഗ് കപ്പിന് രണ്ടര കപ്പ് ഞാൻ കുതിർന്നതിന് ശേഷമാണ് അളന്ന് നോക്കി എത്രയാണ് അളവ് ഞാനൊരു കൈക്കണക്കിന് അങ്ങ് കുറച്ചിട്ടതാണ് അപ്പം നമുക്ക് ഇതിലേക്ക് വേണ്ട കുറച്ച് ഉപ്പിടുക ഇതിൽ ഈ കടലയ്ക്ക് വേണ്ടത് മാത്രം കേട്ടോ അതുപോലെ അതിൽ കുറച്ച് മുളക് പൊടി ഇതാണ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കുറച്ച് മുളക് പൊടി ഇടാം അധികം ഇടണ്ട പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇതാ ഇത്രയും മതി അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇത് മൂന്നും കൂടെ ഒരു ഗ്ലാസ് വെള്ളമൊഴിക്കുക അതായത് 250 ml വെള്ളമൊഴിച്ച് കുക്കറിൽ നമുക്കൊരു എന്താ പറയുക നല്ല ഹൈ പ്രഷറിൽ ഒരു വിസിൽ വരുത്തുക പിന്നെ സിമ്മാക്കിയിട്ട് ഒരു മൂന്ന് വിസിൽ മതി അപ്പോഴത്തേക്കേ കടല നല്ലോണം വന്നോളൂ കേട്ടോ ചിലരെല്ലാം പറയും ഉപ്പും മുളകൊന്നും ഇട്ടാൽ കടല വേവൂലാന്ന് പക്ഷേ അത് കുക്കറിലല്ല അടുപ്പത്ത് വെക്കുമ്പം നമ്മൾ ഇങ്ങനത്തെ പയറ് പരിപ്പ് സാധനങ്ങളൊക്കെ എന്ത് ചെയ്യണം ഉപ്പൊന്നും ഇടാണ്ട് വെക്കണം അതൊന്ന് തളച്ച് അപ്പോൾ അതിനൊരു വേവാനുള്ള ടെൻഡൻസി ഉണ്ടല്ലോ അതായി കഴിഞ്ഞിട്ട് നമ്മൾ ഉപ്പ് അങ്ങനത്തെ ഒക്കെ ചേർക്കാവും അപ്പോൾ അത് നല്ലോണം വേവും അല്ലെങ്കിൽ ഇത് വേവാണ്ട് അങ്ങനെ മുരടിച്ചു പോകും കേട്ടോ അപ്പോൾ അതുകൊണ്ട് കുക്കറിൽ ഇതൊന്നും പ്രശ്നമല്ല ഞാൻ എല്ലാ സാധനങ്ങളും ചേർത്തിട്ട് തന്നെയാണ് കുക്കറിൽ ഉണ്ടാക്കാറ് നല്ലോണം വേവാറുമുണ്ട് അപ്പോൾ ഇതിലേക്ക് ഇനിയും വെള്ളം കൂടിയും വേണം ഒരു ഗ്ലാസ് വെള്ളം എടുക്കട്ടെ 250 ml ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളമേ ഞാൻ വെക്കുന്നുള്ളൂ കേട്ടോ അധികം വെള്ളം വെച്ചാൽ അത് ചിലപ്പോൾ ഇങ്ങനെ തളച്ചു തൂങ്ങും അപ്പോൾ ഇതൊന്ന് വേവിച്ചെടുക്കട്ടെ ഇനി ഇതാ അതിലേക്ക് വേണ്ടത് കായ ഞാനിതാ മൂന്ന് കായ എടുത്തിന് കേട്ടോ കുറച്ച് ചെറിയ കായ അതുകൊണ്ടാണ് മൂന്നെണ്ണം എടുത്തത് മൂന്ന് നേന്ത്രക്കായാണ് തോലെല്ലാം പൊളിച്ച് വെച്ചാണ് പിന്നെ ഒരു കഷ്ണം ചേന ഇനിയിപ്പോൾ ഇത് കുറച്ച് ചെറുതാക്കി മുറിച്ചിടണം കേട്ടോ കായ എങ്ങനെയാണ് മുറുക്കി വെച്ചതാ നടുച്ചീന്തി ഒന്ന് ഇങ്ങനെ ചീന്തിയിട്ട് ഇങ്ങനെ കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ള കഷ്ണം വല്ലാണ്ട് ചെറുതാക്കണ്ട കുറച്ചിതാ ഇത്രയും വലിപ്പത്തിൽ മുറിച്ചിടുക അതുപോലെ ചേന ഞാൻ കാണിച്ചു തരാം ഒരു കഷ്ണം എങ്ങനെയാണ് മുറിക്കുകയെന്ന് ഇങ്ങനെ കുറച്ച് നീളത്തിനായിട്ട് വളരെ ചെറുതാക്കണ്ട കുറച്ച് വലിപ്പത്തിൽ കിടന്നോട്ടെ അപ്പം ഞാൻ ഈ എല്ലാ കഷ്ണങ്ങളും ഇതുപോലെ ഒന്ന് മുറിക്കട്ടെ കേട്ടോ നമ്മളിതാ കായയും ചേനയും മുറിച്ച് കഴിഞ്ഞു ഇനി അതൊന്ന് കഴുകിയിട്ട് ഞാൻ ഒരു കുടുക്കയിൽ അടുപ്പത്ത് വെക്കുകയാണ് മറ്റേ കുക്കറിൽ നമ്മൾ അവിടെ വേവിക്കുന്ന സമയത്ത് നമുക്ക് ഇത് അടുപ്പ് സാധാ അടുപ്പിൽ ഇതും വേവിച്ചെടുക്കാം ഇത് വേണമെങ്കിൽ കുക്കറിലിടുക കടല വെന്ത് വിസിലെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഒരു വിസിൽ വരുത്തിയാൽ മതി പിന്നെ അത്രയും നേരം കാത്തിക്കണ്ടേ നമുക്ക് വേണേൽ ഇങ്ങനെയും ചെയ്യാം കേട്ടോ ഇതിലേക്ക് ഇനി എത്ര വെള്ളം വേണം നോക്കട്ടെ ഒരു ഗ്ലാസ് ഒഴിച്ചു ഞാൻ ഒരു ഒന്നര ഗ്ലാസ് മതി കേട്ടോ ഒന്നര ഗ്ലാസ് ആ മതി ഇനി വെള്ളം വേണമെങ്കിൽ നമുക്ക് വെക്കാം അല്ല പോരെ കുറച്ചുകൂടി ഒഴിക്കുക കേട്ടോ അര ഗ്ലാസ് കൂടി അപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കേട്ടോ ഇതപ്പം ഞാൻ ഉപ്പും മുളകും ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ ചേനയതാ നികക്ക വെള്ളമുണ്ട് അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഇനി ഇത് ഇവിടുന്ന് വേവട്ടെ കുക്കറിൽ കടലി റെഡിയാകും എന്നിട്ട് ഞാൻ മുളകിടേണ്ട സമയം കാണിച്ചു തരാം മൂടി വെച്ചിട്ടുണ്ട് നമ്മളെ കായയും ചേനയും ഇപ്പോൾ ഇതാ നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടോ ഇപ്പം ഇനി വേവ് ഈ സമയത്ത് നമുക്കിന്ന് ഇതിലേക്ക് എന്തിടണം മുളക് ഇത്ര
ഇത്രയും മുളക് ഇടുന്നതിന് ഒരു സ്പൂൺ നല്ലോണം ഒരു സ്പൂൺ ഉണ്ട് കേട്ടോ പിന്നെ കുറച്ച് മഞ്ഞൾ പൊടി ഇതാ അര കുറച്ച് ഉപ്പും നമ്മൾ കടലയിലൊക്കെ ഇതൊക്കെ ഇട്ടതാണ് പക്ഷേ ഇതിലേക്ക് വേണ്ടിയാണ് ഇതൊക്കെ ഇട്ടത് അപ്പോൾ ഇനി ഇതൊന്നും നല്ലോണം വേവക്കും അപ്പോഴത്തേക്ക് നമ്മൾ കടല എന്തായി നോക്കാം കടല എടുത്തിട്ട് ഇതിലിടാം ഞാൻ വിസിൽ വന്നപ്പോൾ കടല ഓഫാക്കി വെച്ചിട്ടുണ്ട് ഇത് ഒരു മുറി നാളികേരം ചിരകിയതാണ് കേട്ടോ ഇതും പിന്നെ ഒരു സ്പൂണിലധികം ഉണ്ട് ഒരു ഇത്തിരിയും കൂടി ഒരു പിഞ്ചും അത്രയും നല്ല ജീരകം ഇത് രണ്ടും കൂടി ഒന്ന് അരക്കണം അരക്കണം എന്ന് പറഞ്ഞാൽ നല്ല ഫൈൻ ഒന്നായിട്ട് അരക്കണ്ട ജസ്റ്റ് ഒന്ന് ഒതുക്കി ഒതുക്കലിനേക്കാളും കുറച്ച് കൂടുതൽ പക്ഷേ ഫൈൻ അരക്കും വേണ്ട അങ്ങനെ അരച്ചിട്ട് ഞാൻ എടുത്ത് കൊണ്ടുവരാം കേട്ടോ ഇത് നാളികേരം ഞാൻ മിക്സിയിലിട്ടൊന്ന് ഒതുക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ ഇത് മിക്സ് കഴുകിയ വെള്ളമാണ് വേണമെങ്കിൽ നമുക്ക് അതിൽ ഒഴിക്കാമല്ലോ വെള്ളത്തിൻ്റെ കുറവുണ്ടെങ്കിൽ അപ്പോൾ ഇതാ ജീരകം നാളികേരം കൂടി ഒതുക്കിയെടുത്തതാണ് ഇനി നമുക്ക് വേണ്ടത് ഇതാ നാളികേരം ഇത് ഇതുപോലെ ഫൈനായിട്ട് ചിരകിയത് എങ്ങനെ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് മിക്സിയിലിട്ടൊന്ന് പൾസ് ചെയ്താൽ മതി കേട്ടോ ചെറുതായിക്കണം പിന്നെ അത് ഉഴുന്ന് പിന്നെ വറ്റൽ മുളക് കറിവേപ്പില ഇത്രയും സാധനങ്ങൾ വേണം നമുക്ക് ഒന്ന് വറക്കാൻ ഇത് വറുത്തിട്ട് നല്ല ചുവന്ന് വറക്കണം അതായത് ഈ ശർക്കരേൻ്റെ ഏകദേശം കളറാവണം ഇത് വറുത്ത് കഴിഞ്ഞാൽ ശർക്കര ഇതിനല്ല കേട്ടോ അത് നമുക്കതിൽ ഇടാനാണ് ഞാൻ പറയാം അപ്പോൾ ഇതൊന്ന് നല്ല ഫൈനായിട്ട് വറുത്തെടുക്കണം നമുക്ക് ഇതാ നമ്മളെ ചേനയിലെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട് ഞാൻ കുറച്ച് വെള്ളം എടുത്ത് വാങ്ങി ഇനി നമുക്ക് ഈ നാളികേരം ജീരകം കൂടി ഒതുക്കിയത് ഇതിലേക്ക് ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം നല്ലപോലെ നാളികേരത്തിൻ്റെ ആ പച്ചപ്പൊന്ന് പോട്ടെ ഇതിൽ കിടന്നു ഒന്ന് വെന്തോട്ടെ അപ്പോഴത്തേക്ക് മറ്റേ നാളികേരം നമുക്ക് വറുത്ത് റെഡിയാക്കണം ഇത് കിടന്ന് ഇനി നാളികേരത്തിൻ്റെ കുത്തെല്ലാം പോട്ടെ പച്ചപ്പ് പച്ച ടേസ്റ്റ് ഉണ്ടാവില്ല ഈ സമയത്ത് നമുക്ക് ശർക്കര ഒന്ന് അതിലേക്ക് പൊടിച്ചിടാം കേട്ടോ മധുരം ഞാൻ ഇപ്പോൾ രണ്ട് കഷ്ണം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് എന്നിട്ട് മധുരം നോക്കിയിട്ട് കൂടുതലോ കുറവോ നോക്കി അതിനനുസരിച്ചിട ഇത് നല്ല ശർക്കര ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണ് ഇതിൽ കല്ലുമില്ല ഒന്നുമില്ല അതുകൊണ്ടിടാം നിങ്ങൾ വാങ്ങുമ്പോൾ ചിലപ്പോൾ അറിയില്ല ശർക്കര കല്ലെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് ഉരുക്കിയിട്ട് കുറച്ച് വെള്ളത്തിൽ ഉരുക്കിയിട്ട് വെച്ചാൽ നല്ലതാണ് എല്ലാം വടിച്ചിട്ടെ കേട്ടോ ഇതിവിടെ കിടന്ന് ഒന്ന് വേവട്ടെ ശർക്കര എല്ലാം അതിൻ്റെ കൂടെ ഒന്ന് പിടിക്കട്ടെ അപ്പോഴത്തേക്ക് നമുക്ക് നാളികേരം വറക്കാൻ ഞാൻ എടുത്ത് വെച്ചില്ലേ അത് വറുത്തിടാം ഇപ്പൊ ഇതെല്ലാം റെഡിയായി വരുന്നിട്ടുണ്ട് ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ചിതാ ചെറിയ സ്പൂണാണ് കുരുമുളക് പൊടി അത് നിർബന്ധമാണ് കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർക്കുക ഇനി ഇത് നമുക്കൊന്ന് മാറ്റി വെച്ച് നമുക്കിനി തേങ്ങ വറുക്കാം കേട്ടോ ചട്ടി ചൂടാവട്ടെ കേട്ടോ നമുക്കിനി തേങ്ങ വറുക്കാൻ എന്തെല്ലാം വേണ്ടതെന്ന് നോക്കാം വെളിച്ചെണ്ണ വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ നിന്നോട്ടെ കേട്ടോ അതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് അത് വെളിച്ചെണ്ണ തന്നെ എടുക്കണേ വേറെ എന്തോ ഓയിൽ എടുത്താലും പറ്റില്ല വെളിച്ചെണ്ണേൻ്റെ ടേസ്റ്റ് ഒന്ന് മുറ്റി നിൽക്കണം അതിലേക്ക് പിന്നെ നമ്മൾ ഇടുന്നത് ഞാൻ ഇത്രയും ഉഴുന്നുപരിപ്പ് എടുത്തിട്ടുള്ളൂ രണ്ട് ചെറിയ ടീസ്പൂൺ അത്രയും ഉഴുന്നുപരിപ്പ് ആദ്യം ഇട്ട് കൊടുക്കുക അതൊന്ന് മൂത്തിട്ട് കുറച്ച് ജീരകം ഇടാം ആ ഉഴുന്ന പരിപ്പ് നമുക്ക് കുറച്ച് കൂടി ഇടാം കേട്ടോ അപ്പോൾ രണ്ട് നല്ല സ്പൂണ് ഇതാ ഈ സ്പൂണിന് രണ്ട് സ്പൂൺ ഞാൻ ഇട്ടിട്ടുണ്ട് ഉഴുന്നുപരിപ്പിൻ്റെ ഇതാ രണ്ട് സ്പൂണ് ഉഴുന്നുപരിപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട് അത് കുറച്ചൊന്ന് മൂക്കട്ടെ കേട്ടോ ഒന്ന് മൂത്തിട്ട് നമുക്ക് അടുത്തത് എന്താണെന്ന് ഞാൻ പറഞ്ഞത് ചെറുങ്ങനെ ഒന്ന് ആ അത് മതി ഇനി തേങ്ങയെ കടന്ന് മൂക്കും ബാക്കി അതിലേക്ക് കുറച്ചിതാ ചെറിയ നല്ല ജീരകം കുറച്ചിടുന്നുണ്ട് നമ്മൾ തേങ്ങയെ കൂട്ടിന് എങ്കിലും അതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്ന് മുറ്റി നിൽക്കട്ടെ അപ്പം ചെറിയ ജീരകം ഇട്ടു ഇനി നമുക്കിടേണ്ടത് വറ്റൽ മുളക് എന്താ ഞാനൊരു നാലഞ്ച് വറ്റൽ മുളക് എടുത്തിട്ടുണ്ട് അന്ന് കട്ട് ചെയ്തിടാം നമുക്ക്
इन कुछ कर्वेपिलो इन तेन नल मरकण अर ब्रउन कलर आरिया पा पक्षे नोल मुझे नामिंगे कईकोटिया पड़ी हो ना तेदा मूत वो इन आईटे ब्रउन कलर आगो अब कई वाला इलाको इं नमुक कड़ल या कड़ल वेवीच इत ना कुर वेदा नलोण वेटे अब इतनी इं चेण और अगे इला कई पणिये इन कड़ल मसाल रुमीट अब नमुक करी नाड़ी कैर मरकटे कई ना नाड़ी कैर तुतपूम अदर समय रही नाड़ीर नोल मूत वेट ना स्मेल वरूरी आईकोटो इडेलिड वेलो नूटी मूट नमुक नाड़ी कूट कम अदर कई वाड़ीट इतना ना तेन ना रेडी आईटे मैं नम्डे कूट कूट वे अल्प नाड़ीर कूड़ी कोलिट नमेल ट्रई चु नोकनाटो नामि नाड़ीर अरचूटी कल जीरक नाड़ीर अने नाड़ीर वे नमुक वरत अब कर्क ना टेस्ट अगर नम्बे ओण विभव कूट रेडी वेल कुल कड़ा तलाचा मेट तला चूड़ी सैट ना कूट रेडी आने इन याद फैनल टचप कुछ कर्वेपिल कर्वेपिल कूटिया मैं वाड़िया मेट कर्वेपिल स्वाद कूड़ कर्वेपिल फ्लैवर ना इन नमुक सर्विंग प्लेटे कुछ या नम्डे कूट रेडी आईटे ना कलर ना टेस्ट या टेस्ट नोकी अब मधुर नलोण मधुर अब नित्र मधुर अधिक मधुर इष्टावे कुछ कुरकणी शर्कर मैं वैलिए अच्छा चीज अच्छा रो अल वलुदाणी अणि मेट अब निर्मेंद नोकना मेवा अब बिगने वेट प्रधानमंत्री इंगे वीडियो चये नाटिलिष्टे वैलिए वैलिए आल्ल पक्षे कुछ बिगने अलत जीविक कुटे पढ़ा विचार ओके थैंक यू फॉर वाचिंग माय वीडियो इन विभव वीडू नमुक नाला।